എല്ലാവർക്കും എഡ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പം ടൈപ്പിസ്റ്റിന്റെ എക്സാം ഒക്കെ വന്നിരിക്കുന്ന സമയമാണ് അല്ലേ? ഒരുപാട് ടൈപ്പിസ്റ്റ് എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു. ഒരു 3-4 മാസത്തിനുള്ളിൽ എന്താവും? ടൈപ്പിസ്റ്റ് എക്സാമും ഉണ്ടാവും അല്ലെ? ടൈപ്പിസ്റ്റിന്റെ ആ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാമുകളും ഉണ്ടാവും. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. പോർഷൻസ് ഒക്കെ കവർ ചെയ്ത് വരികയായിരിക്കും അല്ലെ? അപ്പം എഡ്യൂലൈറ്റ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ഈ ഒരു ചാനലിലൂടെ നമ്മൾ ടൈപ്പിസ്റ്റിന്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ടോപ്പിക്കും സിലബസിലുള്ള ഓരോ ടോപ്പിക്കിനെ കുറിച്ചും ക്ലാസ് എടുക്കും. പ്ലസ് അതിന്റെ കൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി ഡിസ്കസ് ചെയ്യും. അതായത് ഇപ്പം ഉദാഹരണമായിട്ട് ഇപ്പൊ ഒരു ടൈപ്പ് റൈറ്ററിന്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് ആദ്യം ക്ലാസ്സിൽ പറയും. ക്ലാസ് എടുക്കുന്നതോടുകൂടി തന്നെ പിന്നെ ആ ഭാഗത്ത് നിന്നും വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഓരോ ക്ലാസ്സും എടുത്തു പോവുക. ഓക്കെ. അപ്പം സിലബസ് എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്ററിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വരിക ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ഉണ്ടാവും. അതായത് നമ്മൾ ഇന്ന് കാണുന്ന ടൈപ്പ് റൈറ്ററിന്റെ രൂപത്തിലേക്ക് എത്താൻ വേണ്ടി വന്ന ആ നാൾ വഴികളിൽ ഇതുവരെ PSC എക്സാമുകൾക്ക്, അതായത് ടൈപ്പിസ്റ്റിന്റെ എക്സാമുകൾക്ക് ഇതുവരെ ചോദിച്ചു കണ്ടിട്ടുള്ള വർഷങ്ങളും ആ വർഷങ്ങളിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ഉള്ളതായിരിക്കും ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം പിന്നെ എന്താണ് വരിക? ടൈപ്പ് റൈറ്ററിലെ ഭാഗങ്ങൾ, പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്റർ പഠിക്കും. പിന്നെ ടൈപ്പ് റൈറ്ററിന്റെ മൂവ്മെന്റ്, ടൈപ്പ് റൈറ്ററിന്റെ ക്ലീനിങ്, പിന്നെയോ കൂടെ എക്സ്ട്രാ വരുന്നത് അബ്രിവേഷൻസ് അല്ലെ? അബ്രിവേഷൻസ് കൂടെ ആവുമ്പോൾ എന്ത് ചെയ്യും? ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ആ ഒരു പോർഷൻ കഴിയും. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്. വേർഡ് ആയാലും സ്പ്രെഡ്ഷീറ്റ് ആയാലും പവർ പോയിന്റിലായാലും ഇതേപോലെ ഓരോ ഭാഗവും എടുക്കും. അതിന്റെ കൂടെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിന്റെ കൂടെ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഓരോ ഭാഗവും കവർ ചെയ്ത് പോവുക. പിന്നെ കൂടെ പ്ലസ് അതേപോലെ ഇംഗ്ലീഷ്, മലയാളം, GK പ്ലസ് കറണ്ട് അഫയേഴ്സ്. അപ്പൊ ഇത്രയും ആണല്ലോ ടൈപ്പിസ്റ്റിന്റെ എക്സാമിനുള്ള സിലബസിലുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ എല്ലാ പോർഷൻസും, എല്ലാ സിലബസിലുള്ള എല്ലാ പോർഷൻസും കവർ ചെയ്യും. കൂടെ തന്നെ എന്ത് ചെയ്യും? എക്സ്ട്രാ ക്വസ്റ്റ്യൻസ്, അതായത് ഇതുവരെ ചോദിച്ചിട്ടുള്ള PSCക്ക് എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള എല്ലാ എക്സ്ട്രാ ക്വസ്റ്റ്യൻസും നമ്മളിവിടെ എന്ത് ചെയ്യും? ഡിസ്കസും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ക്ലാസ് പോവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് ഇന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടൈപ്പ് റൈറ്ററിന്റെ ഹിസ്റ്ററിയിൽ നിന്നാണ്. ഓക്കെ. അപ്പം ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. അപ്പം നമ്മൾ ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് പറയുമ്പം ആദ്യം ഏതെങ്കിലും നമ്മളിപ്പോ ഒരു വസ്തുവിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ എന്താണ് ആ വസ്തു എന്നതിനെ കുറിച്ച് ഒരു അറിവ് നമുക്ക് വേണം അല്ലെ? അങ്ങനെയാണെങ്കിൽ എന്താ ടൈപ്പ് റൈറ്റർ? ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ടൈപ്പ് റൈറ്റർ മെഷീൻ അല്ലെ? ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത് എന്താ? ഒരു മെഷീൻ ആണ് അല്ലെ? അപ്പം ഇറ്റ് ഈസ് എ മെക്കാനിക്കൽ or electromechanical machine for typing characters അല്ലെ? അതായത് ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്യാനുള്ളത്. അല്ലെ സിമ്പിൾ ആയി പറഞ്ഞാൽ എന്താണ്? ഒരു പേപ്പറിലേക്ക് ഇംപ്രഷൻസ്, ക്യാരക്ടേഴ്സിന് ഇംപ്രഷൻ പകർത്താനുള്ള ഒരു മെഷീൻ. അതാണ് എന്ത്? ടൈപ്പ് റൈറ്റർ അല്ലെ? ഇനി നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു ടൈപ്പ് റൈറ്ററിന്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ ടൈപ്പ് റൈറ്ററിന്റെ മോഡലിലേക്ക് എത്തിയത് ഒരുപാട് ഇൻവെൻഷൻസ് എന്നാണ്. അതായത് ഓരോ മോഡലിലുള്ള ഒന്ന് കണ്ടുപിടിക്കും. അപ്പൊ നമ്മൾ ഒന്നിനെ കുറിച്ച് ഒരു മോഡലിലുള്ള ഒന്ന് വരുമ്പോൾ അത് ഉപയോഗിക്കുമ്പോഴാണല്ലോ അതിന്റെ ന്യൂനതകൾ മനസ്സിലാക്കുക. പിന്നെ അത് പരിഹരിച്ച് പുതിയൊരു രീതിയിൽ രൂപകൽപ്പന ചെയ്തു വരും. അങ്ങനെ ഒരുപാട് രൂപകൽപ്പനകൾ നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ആ ഒരു ടൈപ്പ് റൈറ്ററിന്റെ ആ ഒരു രൂപത്തിലേക്ക് എത്തിയത്. അപ്പൊ അതില് ആ ഒരു നാൾ വഴികളില് നമ്മൾ ആദ്യം പഠിക്കേണ്ട ഫസ്റ്റ് പോയിന്റ് ആണ് ഫ്രാൻസിസ്കോ റാപ്പസേട്ടോ എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രിന്റർ മേക്ക് ചെയ്തെടുത്ത സ്ക്രിപ്ചുര ടാക്ടൈൽ എന്ന് പറയുന്ന മെഷീനെ കുറിച്ച്. എങ്ങനെയാണ്? സ്ക്രിപ്ചുര ടാക്ടൈൽ എന്ന് പറയുന്ന ഒരു മെഷീൻ 1575 വർഷം ആലോചിക്കണം. ഒരുപാട് മുന്നേ ഉള്ള ഒരു വർഷമാണ് അല്ലെ? ഇപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ 1575 1575
ഇറ്റലി, അതായത് ഇറ്റാലിയനായ ഒരു പ്രിന്റ് മേക്കർ എന്ത് ചെയ്തു, ഫ്രാൻസിസ്കോ റാംബസേട്ടോ എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്ത് ചെയ്തു, സ്ക്രിപ്ചുറ ടാറ്റേൽ എന്ന് പറയുന്ന ഒരു മെഷീൻ രൂപകൽപ്പന ചെയ്തു. എന്താണ് ആ മെഷീൻ കൊണ്ടിട്ട്, അതായത് പേപ്പറിലേക്ക് ലെറ്റേഴ്സ് ഇംപ്രസ് ചെയ്യാൻ, അതായത് ക്യാരക്ടേഴ്സ് ഇംപ്രസ് ചെയ്ത് വരുന്ന രീതിയിൽ ഒരു മെഷീൻ ആദ്യമായി ഉണ്ടാക്കി. ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ഒരു ഉപകരണമായിരുന്നു എന്ത്, അല്ലെങ്കിൽ ഒരു മെഷീൻ ആയിരുന്നു ഈ സ്ക്രിപ്ചുറ ടാറ്റേൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് പഠിക്കുമ്പം ആദ്യം ഓർത്തിരിക്കേണ്ട ഒരു വർഷവും പേരും പ്രിന്റ് മേക്കറിന്റെ നെയിമുമാണ് ഇത്. ഓക്കെ, അപ്പം 1575 സ്ക്രിപ്ചുറ ടാറ്റേൽ എന്ന് പറയുന്ന മെഷീൻ ആരുണ്ടാക്കി, ഫ്രാൻസിസ്കോ റാംബസേട്ടോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ പ്രിന്റ് മേക്കർ രൂപകൽപ്പന ചെയ്തു. ഇത് എക്സാമിന് ചോദിച്ചു കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത വർഷം നമ്മൾ പഠിക്കേണ്ടത് 1714 ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് പഠിക്കുമ്പോഴും ഒരു ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കേണ്ടതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മറക്കാതിരിക്കേണ്ടതുമായ ഒരു പേരാണ് ഇത്, വില്യം ഹെൻറി മിൽ എന്ന് പറയുന്ന പേര്. ഈ വില്യം ഹെൻറി മില്ലിനെയാണ് നമ്മൾ ഫാദർ ഓഫ് ടൈപ്പ് റൈറ്റർ അല്ലെങ്കിൽ ഹു ഇൻവെന്റഡ് ദ ടൈപ്പ് റൈറ്റർ എന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ആൻസർ ആയിട്ട് വരുന്നത് ആരാണ്, വില്യം ഹെൻറി മില്ലാണ്. വില്യം ഹെൻറി മില്ല് 1714 അദ്ദേഹം നിർമ്മിച്ച ഈ ടൈപ്പ് റൈറ്ററിന് പേറ്റന്റ് നേടി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഫാദർ ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പം എപ്പോഴും അധിക ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഹു ഇസ് ദ ഫാദർ ഓഫ് ടൈപ്പ് റൈറ്റർ, അല്ലെങ്കിൽ ആ ഒരു വർഷം, പേറ്റന്റ് നേടിയ വർഷം, അങ്ങനെയൊക്കെ ആയിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ആ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പേര് മറക്കണ്ട, വില്യം ഹെൻറി മില്ലാണ് ഫാദർ ഓഫ് ടൈപ്പ് റൈറ്റർ. ഏത് വർഷമാണ്, 1714. അദ്ദേഹത്തിനാണ് ആദ്യമായിട്ട് ടൈപ്പ് റൈറ്ററിന് പേറ്റന്റ് ലഭിക്കുന്നത്. ക്ലിയർ? അപ്പൊ നമ്മളിപ്പോ 2 വർഷങ്ങളും പഠിച്ചു, 2 ആൾക്കാരെ പഠിച്ചു അല്ലെ. ഇനി അടുത്തത് ആരാണ്, ഇനി നമ്മൾ പഠിക്കേണ്ട ഒരു വർഷം എന്ന് പറയുന്നത് 1780 നടന്ന ഒരു ഉപകരണത്തെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പം നമ്മൾ അതിന്റെ നടുവിൽ ടൈപ്പ് റൈറ്ററിന്റെ ഡെവലപ്മെന്റിൽ ഒരുപാട് പുതിയ ടൈപ്പ് റൈറ്റേഴ്സ് വന്നിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കുമ്പം ആവശ്യമില്ല. അപ്പൊ നമ്മൾ പിന്നെ പഠിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് 1780 ജെയിംസ് വാട്ട്. ആരാ ജെയിംസ് വാട്ട്? നമുക്ക് ആവിയന്ത്രമൊക്കെ കണ്ടെത്തിയ ജെയിംസ് വാട്ട് കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ എന്ന് പറയുന്ന ഒരു മെഷീൻ കണ്ടെത്തി. അപ്പം എന്താണ് കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ സിമ്പിൾ ആയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഒക്കെ അല്ലേ, അതിന്റെ പഴയ കാലത്തെ ഒരു രൂപമാണ് ഏത്, ഈ കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്ററിന്റെ. അതായത് പകർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഉപയോഗിച്ചിരുന്ന മെത്തേഡ് എന്ന് പറയുന്നത് വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡാണ്. എന്ത് മെത്തേഡാണ്? വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡാണ്. അതായത് സിമ്പിൾ ആയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നനച്ച് മറ്റൊരു പേപ്പറിലേക്ക് ആ ഒരു ഇംപ്രഷൻ പതിപ്പിക്കുന്ന മെത്തേഡിനെയായിരുന്നു എന്ത്, വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡ് എന്ന് പറയാം. ആ ഒരു വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡ് വഴി ആണ് ജെയിംസ് വാട്ട് ഏത് മെഷീൻ കണ്ടുപിടിച്ചത്, കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ 1780 കണ്ടെത്തിയത്. അപ്പൊ ആ പേരും അതേപോലെ കണ്ടെത്തിയ ആളെയും വർഷവും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഹിസ്റ്ററിയാണ്, അതുകൊണ്ട് തന്നെ പേരും ആ ആൾക്കാരെ വർഷവും അതേപോലെ ആൾക്കാരെ പേരും ഒക്കെ നമുക്ക് ഓർത്തിരിക്കാൻ വളരെ കഷ്ടമായിരിക്കും, അല്ലെങ്കിൽ മനസ്സിൽ എപ്പോഴും ഓർമ്മ വരണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഒന്നെങ്കിൽ എന്തെങ്കിലും കോഡ് രൂപീകരിച്ച് അങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കുക, അല്ലെങ്കിൽ എഴുതി പഠിക്കുക. അത് ഓരോരുത്തർക്കും ഓരോ പോലെയായിരിക്കും പഠിച്ചെടുക്കാനുള്ള രീതി ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി എഫക്റ്റീവ് ആയത് വെച്ചാൽ നിങ്ങൾ പഠിക്കുക, എന്നിട്ട് പ്രധാന പോയിന്റ്സ് എപ്പോഴും കയ്യിൽ കരുതുന്ന ഒരു ചെറിയൊരു ബുക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് അതിൽ എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുമ്പോൾ ഏതാണോ കിട്ടാത്ത പോയിന്റ് വെച്ചാൽ അത് ആ ബുക്കിൽ നോക്കി ഒന്നും കൂടെ റിവൈസ് ചെയ്ത് പഠിക്കുക. അങ്ങനെ ഓരോ രീതിയിൽ പഠിച്ചെടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ ഹിസ്റ്ററിയിലുള്ള ഈ പേരുകളും അതേപോലെ വർഷങ്ങളും ഒക്കെ മനസ്സിൽ നിൽക്കുള്ളൂ. അപ്പൊ അത് അതേപോലെ തന്നെ ചെയ്യുക. അല്ലാതെ ഒരു പ്രാവശ്യം ക്ലാസ് കേട്ടാൽ അത് മനസ്സിൽ നിൽക്കണം എന്നില്ല. റിപ്പീറ്റ് ചെയ്ത് ക്ലാസ് കേൾക്കുമ്പോഴും അതേപോലെ തന്നെ ആ ഒരു പേരുകൾ ഇങ്ങനെ പറഞ്ഞു പഠിക്കുമ്പോഴും മാത്രമാണ് എന്ത് ചെയ്ത് മനസ്സിൽ ആ പേര് നിൽക്കുള്ളൂ. നമുക്ക് ക്ലാസ്സിലേക്ക് തന്നെ വരാം.
അപ്പൊ നമ്മൾ 1780 ജെയിംസ് വാട്ട് എന്ത് ചെയ്തു? കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ എന്ന് പറയുന്ന മെഷീൻ രൂപീകരിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ വർഷങ്ങളൊക്കെ കടന്നുപോയി, അവിടെയും ഒരുപാട് പുതിയ പുതിയ ടൈപ്പിലുള്ള ടൈപ്പ് റൈറ്ററിന്റെ പുതിയ രൂപത്തിലേക്ക് എത്താനുള്ള പുതിയ പുതിയ രീതിയിലുള്ള മെഷീൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് വർഷം 1802 നടന്ന അഗസ്റ്റിന ഫാന്റോണി കൊണ്ടുവന്ന മെക്കാനിക്കൽ ടൈപ്പ് റൈറ്ററിനെ കുറിച്ചാണ്. അതായത് 1802 1802 അഗസ്റ്റിന ഫാന്റോണി എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ പ്രിന്റ് മേക്കർ അദ്ദേഹത്തിന്റെ സിസ്റ്റർ ബ്ലൈൻഡ് ആയിരുന്നു. അപ്പൊ ബ്ലൈൻഡ് ആയ അദ്ദേഹത്തിന്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ടൈപ്പിംഗ് എഴുത്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ രൂപകൽപ്പന ചെയ്തു. അതായത് 1802 അഗസ്റ്റിന ഫാന്റോണി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ സിസ്റ്ററായ കരോളിന ഫാന്റോണിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഒരു മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ഈ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, ഈ ഒരു ടൈപ്പ് റൈറ്ററിനെയാണ് നമ്മൾ മെക്കാനിക്കൽ ടൈപ്പ് റൈറ്ററിന്റെ ഹിസ്റ്ററിയിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യകാല മെക്കാനിക്കൽ ടൈപ്പ് റൈറ്ററുകളിൽ ഒന്നായിട്ട് കണക്കാക്കുന്ന ഒരു മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ ആണ് ആര്? അഗസ്റ്റിന ഫാന്റോണി നിർമ്മിച്ചിട്ടുള്ള ഈ 1802 നിർമ്മിച്ച ഈ ഒരു ടൈപ്പ് റൈറ്ററിനെ കരുതുന്നത്. ക്ലിയർ? ഇനി അടുത്ത നമ്മൾ പോയിന്റ് പഠിക്കേണ്ടത് 1808 നടന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു അഗസ്റ്റിന ഫാന്റോണി അദ്ദേഹം നിർമ്മിച്ച ഒരു ടൈപ്പ് റൈറ്റർ ഉണ്ടായിരുന്നു അല്ലെ, മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ. അപ്പം ഏതൊരു വസ്തുവും നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോഴാണ് അതിന്റെ മെറിറ്റ്സിനെക്കാളും കൂടുതൽ ഡീമെറിറ്റ്സുകൾ ഉണ്ടെങ്കിൽ പുറത്തു വരിക അല്ലെ. അപ്പം പിന്നീട് ഇൻവെൻഷൻസ് വരുമ്പം ആ ഡീമെറിറ്റ്സുകൾ പരിഹരിച്ചുകൊണ്ടായിരിക്കും പുതിയ ഡെവലപ്മെന്റ് പിന്നീട് വരുന്നവരെ കണ്ടെത്തുക ആണല്ലോ. അപ്പൊ അതേപോലെ തന്നെ അഗസ്റ്റിനോ ഫാന്റോണി നിർമ്മിച്ച ഈ ടൈപ്പ് റൈറ്ററിന്റെ ഉള്ള ന്യൂനതകളൊക്കെ കുറെ അല്ലെങ്കിൽ ഡീമെറിറ്റ്സ് ഒക്കെ കുറെ പരിഹരിച്ചുകൊണ്ട് അതിനെ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് നിർമ്മിച്ചത് ആരാണ്? പെല്ലഗ്രിനോ ടൂറിയാണ്. അപ്പം പെല്ലഗ്രിനോ ടൂറിനെ കുറിച്ച് ആ ഒരു പോയിന്റ് പഠിക്കുന്നതിനോട് കൂടെ തന്നെ നമ്മൾ ഈ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട ഒരു പോയിന്റ് അദ്ദേഹം ഇൻവെന്റ് ചെയ്ത കാർബൺ പേപ്പറിനെ കുറിച്ചാണ്. അതായത് 1808 അതായത് 1808 പെല്ലഗ്രിനോ ടൂറി എന്ത് ഇൻവെന്റ് ചെയ്തു? കാർബൺ പേപ്പർ. കാർബൺ പേപ്പർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമുക്ക് കോപ്പി ചെയ്യാൻ അല്ലെ, ഒന്നിൽ കൂടുതൽ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് എന്ത്? കാർബൺ പേപ്പർ അല്ലെ. അപ്പൊ ടൈപ്പ് റൈറ്ററിൽ നമ്മൾ അങ്ങനെ ഒരു പേപ്പർ വെച്ച് അതിന്റെ ബാക്കിൽ എന്ത് ചെയ്യും? ഒരു കാർബൺ പേപ്പർ വെക്കുന്നു, പിന്നെ വീണ്ടും ഒരു പേപ്പർ വെക്കുന്നു. അങ്ങനെ നമുക്ക് ഒന്നിൽ കൂടുതൽ കോപ്പീസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ ഒന്നിൽ മാത്രം ടൈപ്പ് ചെയ്താൽ മതിയല്ലോ, അതിന്റെ കോപ്പി എന്ത് ചെയ്യും? മറ്റുള്ള പേപ്പറുകളിലേക്ക് കൂടെ കിട്ടും. അപ്പൊ ആ രീതിയിൽ ടൈപ്പ് റൈറ്ററിൽ കാർബൺ കോപ്പി വെക്കാവുന്ന മെത്തേഡും കൂടി കൊണ്ടുവന്നത് ആരാണ്? ഈ ഒരു പെല്ലഗ്രിനോ ടൂറിയാണ്. ഏത് വർഷം? 1808. അപ്പോ 1808 എന്ന് പറയുന്ന വർഷത്തില് നിങ്ങൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? 1808 ആരെന്ത് കൊണ്ടുവന്നു? പെല്ലഗ്രിനോ ടൂറി കാർബൺ പേപ്പർ ഇൻവെന്റ് ചെയ്തു. ഓർത്തു വയ്ക്കുക. ഓക്കെ. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് വില്യം ഓസ്റ്റിൻ ബർട്ടിനെ കുറിച്ചാണ്. വർഷം 1829. അപ്പൊ നമ്മൾ തുടങ്ങിയത് ഏത് വർഷത്തുനിന്നായിരുന്നു? 1525 അല്ലെ. 1525 എന്നാണ് തുടങ്ങി വന്നത് അല്ലെ. 1525 പറഞ്ഞു, 1780 പറഞ്ഞു, പിന്നെ എങ്ങോട്ട് പോയി? 1802 പോയി, പിന്നെ 1808 പറഞ്ഞു, പിന്നീടോ ഇപ്പം ഏതാ പറയുന്നത്? 1829. അപ്പൊ ഈ ഒരു വർഷവും PSC എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഈ 1829 ഈ ഒരു ടൈപ്പോഗ്രാഫറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് 1823 കണ്ടെത്തിയ ഒരു ടൈപ്പ് റൈറ്ററിന്റെ ഒരു മോഡൽ ഉണ്ട്. അത് കണ്ടെത്തിയ ആരതാന്നുള്ള ഒരു പേര് കൂടി പഠിക്കാം. അവിടെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. എക്സ്ട്രാ പോയിന്റ് ആയിട്ട് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എന്താവും, അതിനെ കുറിച്ച് ഒന്നുകൂടി ഒരു വിശാലമായൊരു പഠനം ഉണ്ടാവും. അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലെ. അപ്പൊ അതേ രീതിയിൽ കണ്ടാൽ മതി. 1823 പിയാട്ടോ കോഡി ഡി സിലവങ്ക. ആരാണ്? പിയാട്ടോ
കോഡി ഡി സിലവങ്ക എന്ന് പറയുന്ന ഒരു ഇൻവെന്റർ ടാച്ചിഗ്രാഫോ, എന്താണ് ടാച്ചിഗ്രാഫോ അല്ലെ ടാച്ചിഗ്രാഫോ എന്ന് പറയുന്ന ഒരു ടൈപ്പ് റൈറ്റർ കണ്ടെത്തി. അന്നുണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററിന്റെ ഒരു ന്യൂ മോഡലായിട്ടാണ് ആ ഒരു ടൈപ്പ് റൈറ്ററിനെ നമ്മൾ കാണുന്നത്. ആരാണ് കണ്ടെത്തിയത്? 1823 എന്താണ് പേര്? പിയാട്ടോ കോഡി ഡി സിലവങ്ക. ഓക്കെ, ദെൻ ഈ ഒരു പോയിന്റിലേക്ക് വരാം. എന്താണ് 1829 വില്യം ഓസ്റ്റിൻ ബേർട്ട്. ആരാണ്? വില്യം ഓസ്റ്റിൻ ബേർട്ട് എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരനായ ഇൻവെന്റർ എന്ത് ചെയ്തു? ഒരു ടൈപ്പോഗ്രാഫർ അല്ലെങ്കിൽ ഒരു ടൈപ്പോ റൈറ്റർ രൂപീകരിച്ചു. എന്താണ് ആ ടൈപ്പോഗ്രാഫർ അല്ലെ ആ ടൈപ്പോ റൈറ്ററിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നമ്മള് നിലവിലുള്ള ടൈപ്പ് റൈറ്ററുകളുടെ മുൻഗാമി എന്നാണ് ഈ ഒരു വില്യം ഓസ്റ്റിൻ ബേർട്ട് രൂപീകരിച്ച ടൈപ്പോഗ്രാഫറിനെ പറയാം. എന്താണ് 1829 നിർമ്മിച്ച ഈ ടൈപ്പോഗ്രാഫർ അല്ലെങ്കിൽ ടൈപ്പോ റൈറ്ററിന് എന്താണ് പറയുക? നമ്മള് നിലവിലുള്ള ടൈപ്പ് റൈറ്ററുകളുടെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? വില്യം ഓസ്റ്റിൻ ബേർട്ടിന്റെ ഈ ഒരു ടൈപ്പ് റൈറ്ററിനെയാണ്. അപ്പം ആ ഒരു വർഷം നിങ്ങൾ ഓർത്തു വെക്കുക. ഏതാണ് വർഷം? 1829. ക്ലിയർ? ദെൻ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 1829 വരെ നമ്മൾ പഠിച്ചാല് നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഷോർട്ട് ഹാൻഡിനെ കുറിച്ചാണ്. അതായത് ഷോർട്ട് ഹാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ഉള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുമ്പം അതിന്റെ കൂടെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ് എന്ത്? ഷോർട്ട് ഹാൻഡ്. അതായത് ചിഹ്നങ്ങളും ചിത്രങ്ങളും ഉപയോഗിച്ച് നമുക്ക് വിവരണം തയ്യാറാക്കുന്ന ഇതാണ് എന്ത്? ഷോർട്ട് ഹാൻഡ് അല്ലെ. അപ്പൊ കൂടുതലായിട്ട് ഈ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് അതേപോലെ സ്റ്റെനോഗ്രാഫർമാരൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു ലിപി ഉപയോഗിക്കുക. അതായത് അതിൽ നമ്മൾ ഇങ്ങനത്തെ ഓരോ ഈ ഒരു രീതിയിലുള്ള ചിഹ്നങ്ങളൊക്കെ ആയിരിക്കും. ഇത് ഡാർക്കിൽ എഴുതുമ്പോൾ ഒരു അക്ഷരമായിരിക്കും, അതേപോലെ തന്നെ ഇത് ലൈറ്റ് ആക്കി എഴുതിയാൽ ഒരു അക്ഷരമായിരിക്കും. ഈ ഒരു കുത്ത് മുകളിൽ വരുമ്പോൾ വേറൊരു അക്ഷരാവാം, വാക്കാവാം. താഴെ വരുമ്പോൾ വേറൊരു വാക്കാവാം. ലൈറ്റ് ആക്കി വരുമ്പോൾ ഒരു ഇതാവാം, ഒരു അക്ഷരാവാം അല്ലെ വാക്കാവാം. അങ്ങനെയാണ് ഉണ്ടാവുക അല്ലെ. ആ ഒരു രീതിയിലുള്ള ഒരു ഷോർട്ട് ഹാൻഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം കണ്ടെത്തിയത് ആരാണ്? ഇൻട്രൊഡ്യൂസ് ചെയ്തത് സർ ഐസക് പിറ്റ്മാൻ ആണ്. ആരാണ്? സർ ഐസക് പിറ്റ്മാൻ ആണ് ഷോർട്ട് ഹാൻഡ് എന്ന് പറയുന്ന ഷോർട്ട് ഹാൻഡ് ഡെവലപ്പ് ചെയ്ത് എടുത്തത്. അപ്പം വർഷം ഈ 1839 അല്ല, 1837 ആണ്. ഇത് എടുത്തപ്പോ തെറ്റിപ്പോയതാണ്, പ്രിന്റ് എടുത്തപ്പോ. അപ്പം 1837 സർ ഐസക് പിറ്റ്മാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മെത്തേഡാണ് എന്ത്? ഷോർട്ട് ഹാൻഡ് റൈറ്റിംഗ്. വർഷം, വസ്തുത, കണ്ടെത്തിയ ആള് ഓർത്തു വെക്കുക. ഓക്കെ, ദെൻ നമ്മള് പറഞ്ഞതില് 1837 സർ ഐസക് പിറ്റ്മാൻ എന്ത് ചെയ്തു? ഷോർട്ട് ഹാൻഡ് ഡെവലപ്പ് ചെയ്തത് പറഞ്ഞു അല്ലെ. ഇനി അടുത്ത് നമ്മൾ പറയുന്നത്, ഇതുവരെ നമ്മൾ പഠിച്ചില്ലേ, അതൊന്നും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് റിവൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും മനസ്സിലുള്ളത് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്തെടുക്കുകയാണ്. എന്താ വെച്ചാൽ ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും എന്ത് ചെയ്യും? ഓർത്തിരിക്കുമ്പം ഒരു പ്രാവശ്യമോ രണ്ടു പ്രാവശ്യമോ ഒന്ന് ക്ലാസ് കേട്ടാല് ആ ഒരു ഓർമ്മയിൽ നിൽക്കണം എന്നില്ല. അപ്പൊ ഒന്നെങ്കിൽ ഇങ്ങനെ റിവൈസ് ചെയ്ത് കേൾക്കുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുക? അത് ആ പേരുകളൊക്കെ ഒന്ന് കേൾക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച ആ ഇൻവെൻഷൻസും ആ വർഷങ്ങളും എന്താണ് ആ ഇൻവെൻഷനും അത് കണ്ടെത്തിയ ആളെ ഒക്കെ ഒന്നുകൂടി എന്ത് ചെയ്ത സ്പീഡിൽ ഒന്നുകൂടി നമുക്ക് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ പഠിച്ച വർഷം ഏതാണ്? 1575 ആണ്. 1575 എന്താണ് സംഭവിച്ചത്? ഫ്രാൻസിസ്കോ റാമ്പസേട്ടോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ പ്രിന്റർ സ്ക്രിപ്ചുറ ടാറ്റൈൽ എന്ന് പറയുന്ന ഒരു മെഷീൻ രൂപീകരിച്ചു. പ്രത്യേകത, ആദ്യമായിട്ട് ഒരു പേപ്പറിലേക്ക് ലെറ്റർ ഇംപ്രസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെഷീൻ ആയിരുന്നു അദ്ദേഹം കണ്ടെത്തിയത് അല്ലെ. ഇനി 1714, നിങ്ങൾക്ക് ആ വർഷമൊക്കെ കേൾക്കുമ്പോഴേക്ക് തന്നെ നടന്ന കാര്യം മനസ്സിൽ വരണം കേട്ടോ. 1714 പ്രത്യേകത എന്താണ്? വില്യം ഹെൻറി മില്ല് അദ്ദേഹം നിർമ്മിച്ച ടൈപ്പ് റൈറ്ററിന്റെ പേറ്റന്റ് സ്വന്തമാക്കി. അതുകൊണ്ട് തന്നെ ഫാദർ ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ആരെയാണ്? വില്യം ഹെൻറി മില്ലിനെയാണ്. പേറ്റന്റ് ലഭിക്കുന്നത് ഏത് വർഷമാണ്? 1714. ദെൻ നെക്സ്റ്റ് ജെയിംസ് വാട്ട്. ജെയിംസ് വാട്ട് എന്തായിരുന്നു നിർമ്മിച്ചത്? കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ അല്ലെ. 1780
എന്തായിരുന്നു അവിടുത്തെ പ്രത്യേകത? എന്ത് മെത്തേഡ് ഉപയോഗിച്ചിട്ടായിരുന്നു കോപ്പിയർ പ്രവർത്തിച്ചിരുന്നത്? വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡ് അല്ലെ? വെറ്റ് ട്രാൻസ്ഫർ മെത്തേഡ് എന്ന് പറയുന്ന മെത്തേഡ് വഴി ആയിരുന്നു കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ആ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. ഇന്ന് നമുക്ക് അത്ര അത് തോന്നുന്നില്ലെങ്കിലും. നെക്സ്റ്റ് അഗസ്റ്റിനോ ഫാന്റോണി 1802 വർഷം. ഇതിങ്ങനെ തുടരെയുള്ള വർഷമാണ്, ഓർത്ത് വെക്കുക, ഒന്നുപോലും വിട്ടുപോകരുത്. ഇതൊക്കെ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. എക്സ്ട്രാ പോയിന്റുകൾ ഞാൻ എഴുതിയിട്ടില്ല, അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. കൊടുക്കുന്ന സ്ലൈഡിൽ മുഴുവൻ എക്സാമിന് ചോദിച്ച ഫാക്റ്റുകൾ മാത്രമേ ഉള്ളൂ. അതിലെ കൂടുതലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഒന്നുകൂടി മനസ്സിലാവാനുള്ള പോയിന്റുകൾ ഞാൻ എക്സ്ട്രാ കൂടെ പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അഗസ്റ്റിനോ ഫാന്റോണി ഇറ്റാലിയൻ പ്രിന്റ് മേക്കർ ആയിരുന്നു. അദ്ദേഹം നിർമ്മിച്ച ടൈപ്പ് റൈറ്ററിനെയാണ് നമ്മൾ മെക്കാനിക്കൽ ടൈപ്പ് റൈറ്ററിന്റെ ആദ്യകാല രൂപങ്ങളിൽ പ്രധാനപ്പെട്ട രൂപമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അഗസ്റ്റിനോ ഫാന്റോണിയുടെ ഈ ഒരു മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ ആണ്. വർഷം 1802. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്? അദ്ദേഹത്തിന്റെ ബ്ലൈൻഡ് ആയ സിസ്റ്ററായ കാർലിനോ ഫാന്റോണിക്ക് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അത് ഡെവലപ്പ് ചെയ്തത്. പിന്നെ വന്നത് പെല്ലഗ്രിനോ ചൂറിയാണ്. അഗസ്റ്റിനോ ഫാന്റോണിയുടെ ടൈപ്പ് റൈറ്റർ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്തെടുത്തു. കൂടാതെ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാന പോയിന്റ് കാർബൺ പേപ്പർ അല്ലെ? കാർബൺ പേപ്പർ ഇൻവെന്റ് ചെയ്തത്, അത് നിർമ്മിച്ചത് ആരാണ്? നിർമ്മിച്ചത് മാത്രമല്ല, ടൈപ്പ് റൈറ്ററിൽ അത് യൂസ് ചെയ്യാൻ ഉള്ള മെത്തേഡും റെഡിയാക്കിയത് ആരാണ്? പെല്ലഗ്രിനോ ചൂറിയാണ്. വർഷം 1808. ദെൻ 1829 നമ്മൾ എന്ത് പഠിച്ചു? വില്യം ഓസ്റ്റിൻ ബർട്ടിനെ കുറിച്ചാണ് പഠിച്ചത്. വില്യം ഓസ്റ്റിൻ ബർട്ടിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ആ ടൈപ്പ് റൈറ്റർ ഏതായിരുന്നു? ടൈപ്പ് റൈറ്ററിനെ ടൈപ്പോഗ്രാഫർ അല്ലെങ്കിൽ ടൈപ്പോ റൈറ്റർ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിനെയാണ് നമ്മൾ നിലവിലുള്ള ടൈപ്പ് റൈറ്ററുകളുടെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത് അല്ലെ? അദ്ദേഹം എവിടെയുള്ള ആളായിരുന്നു? അമേരിക്കക്കാരനായിരുന്നു. ഇതിന്റെ കൂടെ ഞാൻ ഒരു 1823 ഒരു പോയിന്റ് കൂടെ പറഞ്ഞു, അതൊന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അവസാനം പറഞ്ഞത് ഷോർട്ട് ഹാൻഡിനെ കുറിച്ചാണ്. ഷോർട്ട് ഹാൻഡ് ആരാണ്? സർ ഐസക് പിറ്റ്മാൻ ആണ് ഷോർട്ട് ഹാൻഡ് എന്ന് പറയുന്ന മെത്തേഡ് രൂപീകരിച്ചത്. വർഷം ഇതല്ല, 1837 ആണ്. 1837 ഷോർട്ട് ഹാൻഡ് എന്ന് പറയുന്ന ഒരു റൈറ്റിംഗ് സിസ്റ്റം രൂപീകരിച്ചത് ആരാണ്? സർ ഐസക് പിറ്റ്മാൻ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ഹിസ്റ്ററി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതുകൂടി ആവുമ്പം എന്ത് ചെയ്യും? ഹിസ്റ്ററി കംപ്ലീറ്റ് ആവും. പിന്നീട് നമുക്ക് ടൈപ്പ് റൈറ്ററിന്റെ ഭാഗങ്ങളെ കുറിച്ചും ഏതൊക്കെ ടൈപ്പ് റൈറ്റർ ആണ് ഉള്ളത് എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അങ്ങനെയും കൂടെ ആവുമ്പോൾ പിന്നെ പാർട്സും ടൈപ്പ് റൈറ്ററിന്റെ ഭാഗം കൂടെ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററും കഴിയും. പിന്നെ ക്ലീനിങ്, അബ്രിവേഷൻസ് ഒക്കെ ആകുമ്പോഴേക്ക് എന്ത് ചെയ്യും? ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന സിലബസിലെ ഭാഗം എന്താവും? നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയി പഠിക്കും. അപ്പം ഇതിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ക്ലാസ് പഠിക്കുന്നതിന് കൂടെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് കൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിൽ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ ടൈപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട എക്സാമുകളുടെയും കമ്പ്യൂട്ടറിന്റെയും ടൈപ്പ് റൈറ്ററിന്റെയും കൂടെ ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിയിട്ട് 500-ലധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മളൊരു വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടി നമ്മൾ ആ ഒരു ക്ലാസ് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആ ക്ലാസ് കൂടി കേൾക്കുന്നതോടോ കൂടി എന്താവും? നിങ്ങൾക്ക് എല്ലാ പോർഷനെ കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവും. നമ്മൾ എപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യണം. അങ്ങനെ വെറും ക്ലാസ് കേട്ട് മാത്രം പഠിച്ച് പോയാൽ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാവും, പക്ഷെ എക്സാമിന് ചെല്ലുമ്പം നമുക്ക് ടെൻഷൻ ആയിരിക്കും. ഇപ്പം ഓപ്ഷൻ കാണുമ്പം എ ആണോ ബി ആണോ അല്ല സി അല്ലേ അല്ലെ എ തന്നെയല്ലേ വരിക, അങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നും. നേരെ മറിച്ച് ആ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി കേട്ട് പഠിക്കുകയും അതേപോലെ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കൂടും. ഓക്കെ, അപ്പൊ അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിന്റെ കൂടെ പഠിക്കാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി ടൈപ്പ് റൈറ്ററിന്റെ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിന്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, താങ്ക് യു.